ഹായ് ഷാരോം, ജയോത്സവമായ ഒരു ദിനം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ കാണുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും ആശംസിക്കുകയാണ്. ഇന്ന് ചാനൽ വണ്ണിലൂടെ പ്രയർ ടൈം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങളെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഓർപ്പിക്കുകയും ചെയ്യുന്നു. വരുന്ന അല്പനിമിഷം തിരുവചനത്തിൽ നിന്നൊരു ഭാഗം വായിച്ച് നമുക്ക് സന്തോഷിപ്പാം. കർത്താവ് കൃപ നൽകട്ടെ. അതിനാധാരമായി യോഹന്നാന്റെ സുവിശേഷ 3:35 വാക്യമാണ് ഞാൻ എടുത്തത്. ജോൺ ചാപ്റ്റർ 3:35. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുന്നു, യേശുവിനെ പിതാവ് സ്നേഹിക്കുന്നു എന്ന് പറയുകയാണ്. സകലവും അവന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. ഈ ദൈവം തമ്പുരാൻ സകലതും കൊടുത്ത ഒരാൾ എന്ന് പറയുവാൻ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ഈ ഭൂമിയിലാകട്ടെ, ആകാശത്തിലാകട്ടെ, പാതാളത്തിലാകട്ടെ, എവിടെ തിരഞ്ഞാലും സർവശക്തന്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ഏൽപ്പിക്കപ്പെട്ട മറ്റൊരാളെയും കാണാനില്ല. ഒരേ ഒരാൾ, അത് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ നിക്ഷിപ്തമാണ് ദൈവത്തിൻ്റെ സകല അധികാരങ്ങളും. അപ്പോൾ ദൈവം ആളത്വമായ ആളാണ് കർത്താവായ യേശു ക്രിസ്തു. സകലത്തിൻ്റെയും ഉടയവൻ, സകല അധികാരങ്ങളുടെയും സ്രോതസ്, സകല നിറവുകളും അവനിൽ നിന്ന്, ജീവന്റെയും മരണത്തിൻ്റെയും എല്ലാം താക്കോൽ അവൻ്റെ കയ്യിലാണ്. ആ കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മുടെ രക്ഷകനും കർത്താവുമായിരിക്കുന്നത്. ആ കർത്താവിനെയാണ് നാം ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകത്തോട്. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന ഏകനാമം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല. അതൊരു വാസ്തവമായ കാര്യമാണ്, ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അത് ഏത് രീതിയിൽ ചരിത്രം എങ്ങോട്ട് മാറ്റി എഴുതിയാലും ഏതെല്ലാം കാലഘട്ടങ്ങൾ കഴിഞ്ഞാലും അതിന് യാതൊരു മാറ്റവും വരുന്നില്ല. അതാണ് വാസ്തവം, അത് അപ്രകാരം തന്നെ ആയിരിക്കുകയും ചെയ്യും. അത് വിശ്വസിക്കുന്നവർക്ക് സ്തോത്രം, നിത്യജീവനായി പരിണമിക്കും എന്ന് തിരുവചനം പറയുകയാണ്. 36-ാമത്തെ വാക്യത്തിൽ പറയുക, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യ ജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല. അപ്പൊ നിത്യജീവന്റെ ഉറവയാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, പുത്രന് സകലവും അവന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. പറയും സകലവും കൊടുത്തു എന്ന് പറഞ്ഞാൽ സകലതും കൊടുത്തു. മാനവരാശി മുഴുവൻ, പ്രപഞ്ചമണ്ഡലങ്ങൾ മുഴുവൻ, സകല അധികാരങ്ങളും അവന്റെ കരങ്ങളിൽ, സകലതും അവന് പിതാവ് കൊടുത്തിരിക്കുകയാണ്. തിരുവചനം പറയുന്നത് അവൻ മുഖാന്തരം സകലതും ഉടവായി, അവന് വേണ്ടി സകലതും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന് വേണ്ടി സകലതും ക്ഷമയ്ക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ കർത്താവായി യേശു ക്രിസ്തുവിനാൽ ഉളവാക്കപ്പെട്ടതാണ് സകലതും. ആദിയിലവൻ ഉണ്ടായിരുന്നു എന്ന് തിരുവചനം പറയുക. ആദിയിലവൻ ഉണ്ടായിരുന്നു, അവൻ ആരംഭവും അവസാനവും അവൻ തന്നെ, ആൽഫയും ഒമേഗയുമായവൻ എന്ന് തിരുവചനം പറയുക. അപ്പം കർത്താവിനാലാണ് സകലതും ഉളവാതെ, അവന് വേണ്ടിയാണ് സകലം ഉളവ്, അവന്റെ സൃഷ്ടികളാണ് നാം ഓരോരുത്തരും. നമ്മുടെ മേലുള്ള സകല അധികാരവും അവനാണ്. പിതാവായ ദൈവം പുത്രന് സകലവും നൽകിയിരിക്കുകയാണ്, സകലവും അവന്റെ കയ്യിൽ കൊടുത്തിരിക്കുക, സകലതും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ അനുഗ്രഹങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം, നമ്മുടെ ജീവിത ലക്ഷ്യത്തിന്റെ പൂർത്തീകരണം എല്ലാത്തിനും നിദാനമായിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. മറ്റൊരു മാർഗവുമില്ല. അസന്നിഗ്ധമായി ഞാൻ പ്രസംഗിക്കും, മറ്റൊരു മാർഗവുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് നമുക്ക് സ്തോത്രം രക്ഷയൊരുക്കിയിരിക്കുന്നത്. മാനവരാശിയുടെ പൂർണ്ണ പദ്ധതി രൂപപ്പെട്ടിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് പുത്രൻ ആയ ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യജീവനുണ്ടാകും എന്ന് പറഞ്ഞാൽ നിത്യമായ ജീവൻ, നാശമില്ലാത്ത ജീവൻ. അപ്പൊ അങ്ങനെ ഒരു ജീവൻ ഉണ്ടാകണമെങ്കിൽ അതിന്റെ കാര്യം നാശയോഗ്യരായതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്, നിത്യജീവൻ എന്ന് പറയുന്നത്. അപ്പൊ ജീവൻ നിത്യതയില്ലാത്ത ജീവനായിരുന്നു നമ്മുടേത്. നമ്മുടെ ജീവിതം നിത്യതയില്ലാത്ത ജീവിതമായിരുന്നു. എന്നെ കേൾക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത പ്രിയപ്പെട്ട എല്ലാവരുടെയും ജീവിതം നിത്യതയില്ലാത്ത ജീവിതമാണ്. ആ ജീവിതം
ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്നത് കൂടെ നിത്യതയുള്ള ജീവനായി മാറുകയാണ്. അപ്പൊ നിത്യജീവനായി മാറുകയാണ്. അപ്പൊ അതുവരെ ആ ജീവന് ഒരു പരിമിതി ഉണ്ടായിരുന്നു, അത് ഇഹലോകം കൊണ്ട് നശിച്ചു പോകുന്നതായിരുന്നു, നിത്യയാതനയിലേക്ക് നിത്യനാശത്തിലേക്ക് പോകേണ്ട ജീവനായിരുന്നു. ആ ജീവന് നിത്യത തരികയായിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് സംഭവിച്ചത്. അപ്പൊ ഇന്ന് പകല് എന്നെ ഈ പ്രഭാതത്തിൽ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് നിത്യജീവൻ പിതാവ് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവര്, ഒരു കാര്യത്തിൽ ഉറച്ചോണം, ഞാനൊരു വലിയ പ്രതിയാശയുടെ വലിയ ഉറപ്പിലാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം എനിക്ക് ഒരു നിത്യതയുണ്ട്, നാശമില്ലാത്തൊരു ജീവിതമുണ്ട്. ഇവിടുത്തെ ഇഹലോകത്തിലെ താൽക്കാലികമായ വിഷയങ്ങളൊന്നും അല്ല നമ്മുടെ പ്രശ്നം. അതൊക്കെ നമ്മൾ ദൈനംദിന ജീവിതം നേരിടുമ്പോൾ ഉണ്ട്, വിഷമവും സങ്കടവും ദുഃഖവും ഒക്കെ കടന്നു വരുന്നുണ്ട്. എങ്കിലും അതിനുള്ളിൽ നിന്നും അകത്തൊരു ആത്മവിശ്വാസം ഉണ്ടാകണം. ഇതല്ല, ഇതിനപ്പുറത്തേക്ക് കേവലം 80 അല്ലെങ്കിൽ 90 വർഷങ്ങൾക്കപ്പുറം എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന നിത്യമായ ഒരു ജീവിതമുണ്ട്. അതിനിടയിൽ ഇവിടുത്തെ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങളോ പ്രശ്നങ്ങളോ സ്ട്രഗിൾസോ ഒന്നും എന്നെ ബാധിക്കുന്നതല്ല. അത് ജഡത്തെ ബാധിക്കുന്നെങ്കിലും ആത്മാവ് സ്വതന്ത്രമാണ്. ആത്മാവിന് നാശകരമാകുന്ന രീതിയിലുള്ള ഒരുവിധ പാപ വഴികളിലും ഞാൻ പോകത്തില്ല. ആത്മാവിന് നാശം വരുന്ന രീതിയിൽ വിശ്വാസം തിരിച്ചു ഞാൻ കളയത്തില്ല. ഞാൻ ആ പ്രത്യാശയിലും വിശ്വാസത്തിലും മുറുകെ പിടിക്കും. ക്രിസ്തുവിനോടുള്ള ഭക്തിയിൽ ഞാൻ ജീവിക്കും. അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവന്റെ വചനത്തെ അനുസരിച്ചൊരു വിശുദ്ധ ജീവിതം ഞാൻ നയിക്കും. കാരണം ഇവിടെ എന്തെല്ലാം ദുരിതം നേരിട്ടാലും ഏതെല്ലാം അവസ്ഥയിലൂടെ പോയാലും കണ്ണുനീരിലോ സന്തോഷത്തിലോ എങ്ങനെയൊക്കെ പോയാലും അതല്ല എന്റെ ഭാവി നിർണയിക്കുന്നത്. എന്റെ ഭാവി നിർണയിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള എന്റെ വിശ്വാസത്താൽ എനിക്ക് ലഭിച്ച നിത്യജീവനാണ്. അത് നിത്യമായ ജീവനാണ്. ആ ജീവന് വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥ എന്ത് തന്നെയായിരുന്നാലും ഈ കാര്യത്തിൽ ഒരു ഉറപ്പ് വരുത്തണം കേട്ടോ. ഈ കാര്യത്തിൽ ഒരു ഉറപ്പ് വരുത്തണം. ബാക്കി കാര്യങ്ങളൊക്കെ നടപടിയായി നമുക്ക് നടത്താം. അതിന് പരിഹാരമുണ്ട്. അത് നമ്മൾ ഓരോ ദിവസവും പറയുന്നുണ്ടല്ലോ, അതിന് പരിഹാരമുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ അത് അടുത്ത ദിവസവും പിന്നീടും ഒക്കെ ഞാൻ പറയാം. ആദ്യം നമ്മൾ ഉറപ്പ് വരുത്തേണ്ട കാര്യം നിത്യജീവനാണ്. ഇന്ന് ആദ്യമായി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുമായിരിക്കും, ഞാൻ ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്റെ മതത്തിലെ ഇന്റെ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ്, എനിക്ക് നല്ല ഭക്തിയുണ്ട്, ഞാൻ നല്ല പ്രവൃത്തി ചെയ്യുന്ന ആളാണ്, വിശുദ്ധ, ഞാൻ ദോഷമൊന്നും ചെയ്യുന്നില്ല, പാപം ചെയ്യുന്നില്ല, പുണ്യം ചെയ്യുന്നു, നന്മ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, നേർച്ച കാഴ്ച വെക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ എന്തെല്ലാം ചെയ്താലും നിങ്ങളുടെ ആത്മാവിന് നിത്യജീവൻ കിട്ടണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിരിക്കണം, അവന്റെ കൽപ്പനകളെ പ്രമാണിക്കണം, അവനെ സ്നേഹിക്കണം. പിതാവ് അവനാണ് സകല അധികാരവും കൊടുത്തിരിക്കുന്നത്, സകലവും അവന്റെ കയ്യിൽ ഭരമേൽപ്പിച്ചിരിക്കുക. ആ പുത്രനിലൂടെ നിങ്ങൾക്ക് നിത്യജീവൻ തരുന്നു എന്നാ പറഞ്ഞത്. അങ്ങനെ സകലവും ഭരമേൽപ്പിച്ചത് കൊണ്ടാണ് പുത്രൻ ഈ ദൗത്യം ഏറ്റെടുത്തത്. സകലതും ഏൽപ്പിക്കപ്പെട്ടവൻ ഈ ദൗത്യം ഏറ്റെടുത്തു. കാരണം ഒറ്റ വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകാതെ ഇതിനെ ഇവർക്ക് മുഴുവൻ ജീവനെ കൊടുക്കണം. തന്റെ രൂപഭാവ സാദൃശ്യത്തിൽ ദൈവം മെനഞ്ഞ തന്റെ കൂട്ടായ്മയ്ക്ക് ഉണ്ടാക്കിയ സൃഷ്ടി പാപത്തിൽ അടിമപ്പെട്ട് നശിച്ചു പോകുന്നത് കണ്ടിട്ട് അവർക്ക് ജീവനെ നൽകുവാൻ, മടക്കി വിളിക്കുവാൻ, മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി അവൻ തിരികെ ഈ ഭൂമിയുടെ പരപ്പിലേക്ക് വന്നു, നമുക്ക് വേണ്ടി പാപപരിഹാര പ്രായശ്ചിത്തമായി തീർന്നു, ക്രൂശിൽ മരിച്ചടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതിലൂടെ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും നഷ്ടമായ നമ്മുടെ ജീവനെ നിത്യതയിലേക്ക് പ്രവേശിപ്പാനുള്ള വഴി തുറന്നു, ജീവന്റെ പുതുവഴി തുറന്നു എന്ന തിരുവചനം പറയുന്നത്. ജീവന്റെ തന്റെ തേകമെന്ന തിരശീല ചീന്തിക്കൊണ്ട് അവൻ ജീവനുള്ള പുതുവഴിയായി തീർന്നു എന്ന് തിരുവചനം പറയുകയാണ്. നമുക്ക് വേണ്ടി ജീവനുള്ള ഒരു പുതുവഴിയായി തീർന്നു. ഇനി വഴി തപ്പി നിങ്ങൾ ഓടണ്ട, കുന്നും മലയും താണ്ടണ്ട, നിങ്ങൾ പ്രായച്ചിത്ത കർമ്മങ്ങൾ ചെയ്യണ്ട, തീർത്ഥയാത്രകൾ നടത്തണ്ട. ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് കർത്താവായ യേശുവിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവനുള്ള പുതുവഴിയിലേക്ക് പ്രവേശിക്കുകയായി, പാപമോചനം ലഭിക്കുകയായി, നിത്യജീവന്റെ ഉടമയായി. അതാണ് സംഭവം. ഒന്ന് രണ്ട് വാക്യങ്ങളിലൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യോഹന്നാൻ 6:37 പറയുകയാണ്, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എന്റെ അടുക്കൽ വരും, എന്റെ അടുക്കൽ വരുന്ന ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. സ്തോത്രം. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അരികിൽ വരുന്നവനെ ഒരു നാളും തള്ളിക്കളയില്ലെന്ന് യോഹന്നാൻ 6:37 പറയുക. അപ്പൊ ഇന്ന് നിങ്ങളെ വിളിച്ചത് എന്തിനാണെന്നറിയാവോ? തള്ളപ്പെട്ടു പോയ നിങ്ങളെ ഇനിയും തള്ളിക്കളയാനല്ല, കുറ്റപ്പെടുത്തി മാറ്റി നിർത്താനല്ല, ഒറ്റപ്പെടുത്താനല്ല, നിത്യജീവന്റെ അവകാശം തന്ന് തന്നോട് ചേർക്കുവാൻ പിതാവായ ദൈവം തനിക്ക് തന്നിട്ടുള്ള ഈ ജനത്തെ, തന്നെ വിശ്വസിക്കുന്ന ജനത്തെ, അവരെ തള്ളിക്കളയാനല്ല, അവർക്ക് നിത്യജീവനെ നൽകുവാൻ വേണ്ടി, അവരുടെ കുറവുകളെ പരിഹരിക്കാൻ വേണ്ടി, അവരെ സ്നേഹം കൊണ്ട് മൂടുവാൻ വേണ്ടി, അവരുടെ കുറവുകളെ പരിഹരിച്ച് നിത്യതയ്ക്കുള്ള യോഗ്യരാക്കി തീർക്കുവാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മെ വന്നത്. നമ്മളെ നിത്യതയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് സ്പേസിലോട്ട് പോകണമെങ്കിൽ ഈ അറ്റ്മോസ്ഫിയർ അല്ലല്ലോ. നമ്മൾ കുറച്ചൊക്കെ അതിനുവേണ്ടി പ്രാക്ടീസ് ആയിട്ട് ട്രെയിൻഡ് ആയിട്ടതിന് ശേഷമല്ലേ നമുക്ക് ഇത് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ, നമ്മളെ ആ നിത്യതയിലേക്കുള്ള പ്രവേശനത്തിനുള്ള ഒരു ട്രെയിൻഡ് ആയി ട്രെയിനിങ് ടൈമാണ് ഈ സമയം. അവിടെ നിങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ചു കൊള്ളുക. കാരണം ഇത് താൽക്കാലിക വാസത്തിനുള്ള
പ്രിപ്പറേഷൻ അല്ല, നിത്യവാസത്തിനുള്ള പ്രിപ്പറേഷനാണ്, ഒരുക്കമാണ്, അതിനുള്ള ട്രയൽസ് ആണ്. അപ്പൊ അവിടെ നമ്മൾ ഒരുങ്ങുകയാണ്, റെഡിയാകുകയാണ്. നിങ്ങളിപ്പോ ഒരു നാട്ടിലേക്ക് വേറൊരു നാട്ടിലേക്ക് പോകാൻ റെഡിയാകുകയില്ലേ? അല്ലെ വേറൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ ക്വാളിഫൈഡ് ആകാൻ ശ്രമിക്കത്തില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊരു മിലിറ്ററിയിൽ അല്ലെങ്കിൽ വേറൊരു സ്ഥാനത്ത് ജോലി ചെയ്യാൻ അതിൻ്റെതായ ട്രെയിനിങ് എടുക്കത്തില്ലേ? എന്ന് പറയുന്നത് പോലെ തന്നെ നിത്യമായ ഒരു ജീവന് വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന നമ്മൾ ചെറിയ നൊമ്പരങ്ങളും വേദനകളും പ്രശ്നങ്ങളും ഞെരുക്കങ്ങളും ഇടുക്കങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം നടുവിൽ കർത്താവ് നമ്മളെ സജ്ജമാക്കുകയാണ്, നിത്യജീവനിലേക്ക് നമ്മളെ ഒരുക്കി കൊണ്ടുപോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് ഇന്ന് പ്രായം 10 ആയാലും 70 ആയാലും 50 ആയാലും 40 ആയാലും കിടക്കയിലായാലും സന്തോഷത്തിലായാലും നിറവിലായാലും ഓ എല്ലാ സൗലഭ്യത്തിലായാലും ഒന്നോർത്തോണം, ഇവിടുന്ന് നമ്മൾ പോകാനുള്ളവരാണ്, അതിനുള്ള ഒരുക്കത്തിലാണ് നാം. ആ ഒരുക്കത്തിന് കർത്താവായ യേശു ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധത്തിൽ ഉറ്റിരിക്കുന്നവർക്കും അവന്റെ വചനങ്ങളെയും പ്രമാണിക്കുന്നവർക്കുമുള്ളതാണ്. അതുകൊണ്ട് ആ നിത്യജീവനെ പ്രാപിച്ചത് നഷ്ടപ്പെട്ടു പോകാതെ അവന്റെ ഹിതപ്രകാരം ജീവിക്കുവാൻ സന്നദ്ധമാകണം, ഒരുങ്ങണമെന്ന് പ്രത്യേകം ഓൽപ്പിച്ചുകൊണ്ട് ഒരു വാക്യവും കൂടെ വായിച്ച് നിങ്ങൾക്കൊരു ധൈര്യം പകർന്ന് വാക്ക് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ 10 പറയുകയാണ്, 28-ാമത്തിൽ, ഞാൻ അവയ്ക്ക് നിത്യജീവനെ കൊടുക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു പറയുക, പിതാവ് തന്നിരിക്കുകയാണ്, ഞാൻ അവർക്ക് ജീവനെ കൊടുക്കുന്നു പറയും, ഞാൻ അവർക്ക് നിത്യജീവനെ കൊടുക്കുന്നു, അവ ഒരു നാള് നശിച്ചു പോകുകയില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. സ്തോത്രം. അപ്പൊ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, യേശുവേ എന്ന് വിളിച്ച നിങ്ങൾക്ക്, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച നിങ്ങൾക്ക് നിത്യജീവനുണ്ട്. ഇനി ഒരു നാളും ഈ വാക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറട്ടെ, നിങ്ങളുടെ നെഞ്ചിനകത്തോട്ട് കയറട്ടെ, അതങ്ങോട്ട് എഴുതി ചേർത്ത് വെച്ചേ, ഒരു നാളും നശിച്ചു പോകത്തില്ല. ഉറപ്പായേ, ഇതാണ് ഈ പ്രോമിസിന്റെ പ്രത്യേകത. സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് നിത്യജീവന് വേണ്ടി സന്നദ്ധമായി ഒരുക്കപ്പെട്ട നമ്മൾ ട്രയൽസിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. പലവിധമായ സാഹചര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. കർത്താവിന്റെ ശിഷ്യന്മാർ ഫേസ് ചെയ്തു, കർത്താവിനെ പിൻപറ്റിയവർ പീഡനങ്ങൾ ഏൽക്കപ്പെട്ടവരുണ്ട്. ഇന്ന് മണിപ്പൂരിലൊക്കെ ആണെങ്കിലും വലിയ പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, ക്രിസ്തീയ പീഡനങ്ങൾ ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളിൽ നടക്കുന്നു. പല രാജ്യങ്ങളിലും കർത്താവിന് വേണ്ടി പിൻപറ്റിയവർ, ഇവിടെ നമ്മുടെ നാട്ടിലാണെങ്കിലും ഓർക്കുക, കർത്താവിന്റെ വേലയിൽ ഇറങ്ങി തിരിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെ പോലുള്ളവര് കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ രാജ്യത്ത് സ്വതന്ത്രം ചുട്ടുകരിക്കപ്പെട്ടു. ഇതെല്ലാം ഇതിന്റെ ഒരു ഭാഗങ്ങൾ, ഇതിനകത്തൂടെ കടന്നുപോയ ട്രയൽസിനിടെ സംഭവിച്ചതാണ്. പക്ഷെ അവരൊരു നാളും അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നില്ല, അവർക്ക് നിത്യജീവനെ ദൈവം കൊടുത്തിരിക്കുകയാണ്. സ്തോത്രം. അപ്പൊ അവരുടെ ആത്മാവ് ഇന്ന് സ്വർഗത്തിലാണ്. സ്തോത്രം. സ്വസ്ഥതയിൽ ഇപ്പൊ അവരുണ്ട്. കർത്താവിന്റെ വരവിൽ നിത്യതയിൽ എല്ലാവരും ഒരുമിച്ചുണ്ടാകും. സ്തോത്രം. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ നിത്യജീവൻ നിങ്ങൾക്ക് നൽകിയിരിക്കുക. ഒരു നാളും നിങ്ങൾ നശിച്ചിനിയും പോകത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ് നശിച്ചു പോകാൻ സമ്മതിക്കത്തില്ല. പിശാചിന്റെ കെണിയോ ചതിയോ വഞ്ചനയോ പെട്ട പാപത്തിൽ അടിമപ്പെട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ ഇടറി നശിച്ചു പോകുമെന്നൊരു ധാരണയുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. പാപ വഴിയിൽ പോയാലും മാനസാന്തരം തന്നെ നിങ്ങളെ മടക്കിക്കൊണ്ടുവരും. നിങ്ങൾ കിടർച്ച പറ്റിയാലും നിങ്ങളെ വീണ്ടും ചേർക്കും. ഓ, വീട്ടിൽ നിന്നും ധൂർത്തടിച്ചു പോയ പുത്രനെ തിരിച്ചു വരുത്തി തൻ ചേർത്ത് പിടിച്ച് മോതിരമിട്ട്, സ്തോത്രം, അവനെ കാലിൽ ചെരുപ്പണിയിച്ചുകൊണ്ട്, സ്തോത്രം, അവനെ വസ്ത്രമണിയിച്ചുകൊണ്ട് വീട്ടിൽ സദ്യ ഒരുക്കി അവനെ ചേർത്തെടുത്ത ഒരു നല്ല ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. സ്തോത്രം. അതെ, നിങ്ങൾക്ക് നാശമില്ലാത്ത ജീവന്റെ ഉടമയായി, ഇനി നശിച്ചു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല എന്ന് തിരുവചനം പറയാം. ഒരു നാളും നശിച്ചു പോകില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കുകയില്ല. ആരും എന്ന് പറഞ്ഞാൽ പിശാച്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ പിടിച്ചു പറിക്കത്തില്ല. അപ്പൊ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങൾ, യേശുവിനെ കർത്താവായി സ്വീകരിച്ച് നിങ്ങൾ സുരക്ഷിതരാണ്, കർത്താവിന്റെ ഉള്ളംകരങ്ങളിലാണ്. ഇനി നിങ്ങളെ അവിടെ നിന്നും പിശാചിനെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ സാധിക്കത്തില്ല. അവൻ എന്തെല്ലാം കെണി ഒരുക്കിയാലും, ഏതെല്ലാം അപവാദങ്ങൾ പറഞ്ഞു പരത്തിയാലും, എന്തെല്ലാം ദൂഷണം ഒരുക്കിയാലും, നിങ്ങളെ എവിടെയെല്ലാം ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും, എവിടെയെല്ലാം മാറ്റി നിർത്തിയാലും, നിങ്ങളെ മരിക്കുവാൻ തപ്പോണം, നിങ്ങളെ അല്ലെങ്കിൽ അനർത്ഥം പെരുമാറി തള്ളിയാലും അതൊന്നും നിങ്ങൾക്ക് ദോഷം വരത്തില്ല. അവന്റെ ആശ നശിച്ചു പോകും, ദുഷ്ടൻ വല്ലിറമി നശിച്ചു പോകും, നിങ്ങൾക്കൊരു ദോഷവും വരത്തില്ല. ഒരു ബാധയും നിങ്ങളുടെ കൂടാരത്തിനടുക്കയിൽ ആത്മാവ് വസിക്കുന്ന അനുഗ്രഹ സമ്പൂർണതയിൽ ദൈവം നിങ്ങളെ നടത്തുമെന്ന് ഉറപ്പു തരികയാണ്. ദോഷങ്ങൾ വിട്ടകന്ന് ദൈവമഹത്വം അണിയിക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ ഉടമകളാണ് നിങ്ങൾ. ഇനി നശിച്ചു പോകാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾ തീരുമാനിച്ചാലും നശിച്ചു പോകത്തില്ല എന്നുള്ളതാണ് പ്രത്യേകത. കർത്താവിനെ വിശ്വസിച്ച നിങ്ങൾ ഏതെല്ലാം നിലയിൽ എങ്ങനെയൊക്കെ മാറിയാലും ദൈവം നിങ്ങളുടെ പിന്നാലെയുണ്ട്. അതുകൊണ്ടാണല്ലോ കർത്താവ് തെരഞ്ഞെടുത്ത പത്രോസിനെയൊക്കെ പിന്നാലെ നമ്മുടെ കടൽ തീരത്തേക്ക് പോയത്. അവർ പടകും വലയും ഒക്കെ എടുത്ത് കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കർത്താവിന്റെ അടക്കിന് ശേഷം ഇവര് വേറിട്ട് പോകാൻ കാരണം എന്നാന്ന് വെച്ചാൽ അവർക്ക് അവര് ഇനി ആരും ഇല്ല എന്നുള്ളൊരു തോന്നൽ, അവർക്ക് അവരുടെ നാഥൻ നഷ്ടപ്പെട്ടു പോയെന്നുള്ള തോന്നൽ കൊണ്ട് പോയതാ. പക്ഷെ അവരങ്ങനെ മാറിപ്പോയെന്ന് കണ്ട് കർത്താവരെ വിട്ടു, അവരുടെ പിന്നാലെ ചെന്നു, അവരെ
ചേർത്തു, സ്നേഹം കൊണ്ട് വീണ്ടും അവരെ മാടി വിളിച്ചു, അവരെ ചേർത്ത് നിർത്തി, അവരെ കൊണ്ട് വൻകരകളെ ചലിപ്പിച്ചു. അവരിന്നും ജീവന്റെ പുസ്തകത്തിന്റെ താളുകളിൽ സുവർണ നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുന്നവരായി അവരുടെ പേരുകൾ കോറിയിട്ടു. അങ്ങനെയുണ്ടെങ്കിൽ നിത്യതയിൽ നിങ്ങൾ നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുന്ന ശോഭയുള്ളവരായി തീരും. ഈ ഭൂമി കൊണ്ട് നിങ്ങൾ ഒടുങ്ങിപ്പോകുന്നില്ല, നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കുന്നില്ല. നാശമില്ലാത്ത ഒരു നിത്യജീവന്റെ ഭാഗമായി തീർന്ന എന്റെ പ്രിയമുള്ളവരെ അഭിനന്ദിച്ചുകൊണ്ടും അനുഗ്രഹിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് ഈ പ്രഭാതത്തിൽ വിരാമം കുറിക്കുക. കർത്താവ് എല്ലാവരെയും ഐശ്വര്യം അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു, ലവ് യു എവരിവാൻ. സ്തോത്രം. നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം. ഇടയ്ക്കൊക്കെ എല്ലാവരെയും ഒന്ന് ഓർത്ത് സ്തോത്രം ചെയ്യണം. ഞാൻ രാത്രി ഈ ടൈമിൽ സ്തോത്രം, ഞാൻ എല്ലാ പേരുകളും ഒരുവിട്ട് സ്തോത്രം പറയാറുണ്ട് സ്തോത്രമെങ്കിലും. പ്രഭാതത്തിൽ ഈ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന, മോർണിംഗ് മീറ്റിങ്ങിലൊക്കെ ഒരു ആമേനൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെയൊക്കെ ഒന്ന് ഓർക്കണമല്ലോ. അവരെ ഒന്ന് ഓർത്ത് ഒരു സ്തോത്രം ചെയ്യുന്നത് യോഗ്യമായതുകൊണ്ട് ഞാൻ ഓർക്കുകയാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. മാത്യു ആന്റണി മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രിയ ചാനായി സ്തോത്രം. ഡോക്ടറാണ് ഡോക്ടർ മാത്യു ആന്റണിക്കായി സ്തോത്രം. സ്തോത്രം. പ്രിയപ്പെട്ട സജി സുസമ ആന്റിയുടെ, സുസമ എബ്രഹാമിന്റെ സുഹൃത്താണ് സജി. ചില ബുദ്ധിമുട്ടുകളാലായിരിക്കുന്നു. കർത്താവ് വിടുവിക്കുന്നതിനായി സ്തോത്രം. സ്തോത്രം. പ്രിയപ്പെട്ട മേഴ്സി ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോവാണ്. കർത്താവ് മേഴ്സി വിടുവിക്കുന്നതിനായി സ്തോത്രം. സ്തോത്രം. സുസമ എബ്രഹാമിന്റെ കുടുംബത്തിനുമായി സ്തോത്രം. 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 പ്രിയപ്പെട്ട അച്ഛാന മക്കള്, തന്റെ പ്രിയപ്പെട്ട കസിൻ ലോലമ ആന്റി, ആ കുടുംബം, ആ കുഞ്ഞുങ്ങൾ എല്ലാവർക്കുമായി സ്തോത്രം. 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 മിസി സാറ അന്നമ്മ ജോർജ് കുടുംബം, കർത്താവിന്റെ കൃപയാൽ നിറയപ്പെടേണ്ടതിനായി ബോബൻ. സ്തോത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം കർത്താവിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിനായി സ്തോത്രം. സ്തോത്രം. മേരി തങ്കച്ചന്റെ കുടുംബത്തിനായി സ്തോത്രം. കിച്ചുവിനായി സ്തോത്രം. പ്രിയപ്പെട്ട മോനായി സ്തോത്രം. മരുമോൾക്കായി കുഞ്ഞിനായി സ്തോത്രം. സ്തോത്രം. കച്ചാനായി സ്തോത്രം. സ്തോത്രം. കുര്യങ്കോശ്ശാനായി സ്തോത്രം. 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 രമ്യ സഹോദരിക്കായി സ്തോത്രം. സ്തോത്രം. അനു സിസ്റ്ററും കുടുംബത്തിനായി സ്തോത്രം. തൻ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പൂർണ്ണ സൗഖ്യം അനു സിസ്റ്ററും കുടുംബത്തിനും കൊടുക്കും. തൻ വലിയൊരു സാക്ഷിയായി മാറാൻ പോകുന്നതിനായി സ്തോത്രം. പൊന്നു ആൻറ്റി കുടുംബത്തിനായി സ്തോത്രം. പൊന്നു ആൻറ്റിയും ക്യാൻസർ സംബന്ധമായ വിഷയത്താൽ ഭാരപ്പെടുന്നുണ്ട്. കർത്താവ് ഹീലിംഗ് നൽകി, ടെക്സ്റ്റുകൾ മാത്രമേ ഇനിയുള്ളൂ. കർത്താവിന്റെ സമ്പൂർണ്ണ വിടുതലിനായി സ്തോത്രം. സ്തോത്രം. ഷേർലി ആൻറ്റി ക്യാൻസർ ആൽബോൺമാരായാൽ ഭാരപ്പെടുന്നു, സമ്പൂർണ്ണ വിടുതലിനായി സ്തോത്രം. സ്തോത്രം. സനൽ പാസ്റ്ററിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. മഹേശ്വരിക്കായി സ്തോത്രം. സ്തോത്രം. തോമസ് സി ജി കുടുംബത്തിനായി കടഭാരമെല്ലാം വിടുവിച്ചൊരു നല്ല സാക്ഷിയായ ചാമ്പ്യനും കേട്ടോ. സ്തോത്രം. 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 സൂസൻ ബിജുവിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. അനുമ മധുരശൂരുള്ള കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. സോണി ബ്രദർ മിലിറ്ററിയിലുള്ള സ്തോത്രം. പ്രിയ സഹോദരൻ സോണി ബ്രദറിനായി സ്തോത്രം. സ്തോത്രം. പ്രിയപ്പെട്ട റോയ് ജോർജിന്റെ കുടുംബത്തിനായി സ്തോത്രം. ലൈലാൻഡിക്കായി സ്തോത്രം. മോനുവിനായി സ്തോത്രം. ജെയ്സൺ കുടുംബത്തിനായി സ്തോത്രം. മീര സിംഗ് കുടുംബത്തിനായി സ്തോത്രം. പ്രത്യേകിച്ച് അനന്യയ്ക്ക് പൂർണ്ണ സൗഖ്യവും ബലവും കർത്താവ് കൊടുക്കുന്നതിനായി സ്തോത്രം. ആന എബ്രഹാം കുടുംബത്തിനായി സ്തോത്രം. മൂന്ന് കുഞ്ഞുങ്ങളെയും പ്രിയപ്പെട്ട എബി ബ്രദറിനെയും ഓർത്ത് സ്തോത്രം. സ്തോത്രം. അജീഷ് മാത്യുവിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. പ്രിയപ്പെട്ട മേരിക്കായി കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. ഹണി സുമേഷിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. ലീന സഹോദരി, നമ്മുടെ പ്രിയപ്പെട്ട ലീന സഹോദരി, ബിജു മോൻ, അഞ്ചു മോളെ, ഇളയ മോനും ഇളയ കുഞ്ഞ്, ആ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. ലിനി കുര്യനും കുടുംബത്തിനുമായി സ്തോത്രം. സ്തോത്രം. പ്രിയ അന്നമ്മ വർക്കി, പ്രിയപ്പെട്ട ഷാന കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. ബാബു മാത്യുവിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. വിനോദ് ജോണിയുടെ കുടുംബത്തിനായി സ്തോത്രം. ബിറ്റി ജോർജിന്റെ കുടുംബത്തിനായി സ്തോത്രം. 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 മാത്യു വെയിൻ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. മഞ്ജു റാണിയുടെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. ജെയ്മോന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. സിന്ധു സാബുവിന്റെ കുടുംബത്തിനായി സ്തോത്രം. പ്രിയ പ്രദീപിന്റെ കുടുംബത്തിനായി സ്തോത്രം. ഫിലിപ്പ് അച്ചാന്റെ കുടുംബത്തിനായി സ്തോത്രം. സിബി ഷൈജു വലിയ കടഭാരത്താലും ബുദ്ധിമുട്ടാലും ദൈനംദിന ജീവിതം പുലർത്താൻ ബന്ധപ്പെടുകയാണ്. ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നുപോകും. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മുടങ്ങി നിൽക്കുന്നു. കുടുംബത്തിന് വിടുതലിനായി സ്തോത്രം. സ്തോത്രം. സ്മിത ബിനോയുടെ കുടുംബത്തിന്റെ വിടുതലിനായി സ്തോത്രം. സ്തോത്രം. രശ്മി ഫിലിപ്പിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. ബിന്ദു തോമസിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. സാം കുര്യന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. പ്രീസ ചന്ദ്രന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. ഷാലിന്റെ കുടുംബത്തിനായി സ്തോത്രം. ജോർജിന് ഒരു നല്ല ജോലി ദൈവം ഒരുക്കുന്നതിനായി സ്തോത്രം. അതുപോലെ തന്നെ മോളും മരുമോനുമായി സ്തോത്രം. സ്തോത്രം. മോനി ഫിലിപ്പിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. എലിസബത്ത് സഹോദരിയുടെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. സാറ ജോർജിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. പ്രിയപ്പെട്ട ബ്ലസ്സി തോമസിന്റെ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. മഞ്ജു പൊന്നുവിന്റെ കുടുംബത്തിനായി സ്തോത്രം. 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 അതുപോലെ മഞ്ജു മൈസൂറിലുള്ള കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. അതുപോലെ സ്തോത്രം. ലൂസി വിക്ടർ കുടുംബത്തിനായി, മൈസൂർ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. സുഗന്ധി സിസ്റ്റർ കുടുംബത്തിനായി സ്തോത്രം. ജിബ ജോയൽ ആ കുടുംബത്തിനായി സ്തോത്രം. സ്തോത്രം. പ്രിയപ്പെട്ട ഐൻസ്റ്റീൻ ബ്രദർ, ജിൻസി സഹോദരി, അതുപോലെ എസ്തർ മോള്, പപ്പ മമ്മി സഹോദരൻ കുടുംബങ്ങൾക്കായി സ്തോത്രം. സ്തോത്രം.
പ്രിയപ്പെട്ട റെനി മാത്യു കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. ഫ്രെഡി ബ്രദർ കുടുംബത്തിനായി സ്തോത്രം. ജെയ്സൺ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം സ്തോത്രം. സജീവ് കുടുംബത്തിനായി സ്തോത്രം. ജോയി ബെൽസ് ജോയി പ്രിയപ്പെട്ട ഷെറിയ നാട്ടിലോടുള്ള യാത്രയിലാണ്. പ്രിയപ്പെട്ട സാറ, അതുപോലെ തന്നെ മമ്മി, ആ കുടുംബങ്ങൾക്കായി സ്തോത്രം. അതുപോലെ തന്നെ ഖാദർ ഖാദറിന്റെ മച്ചി പോളച്ചാനായി സ്തോത്രം. ഡീനായി സ്തോത്രം. ചണ്ണിക്കായി സ്തോത്രം. ആഗ്നസിനായി സ്തോത്രം. അതുപോലെ സ്തോത്രം പ്രിയപ്പെട്ട ജോബി സിനി കുടുംബത്തിനായി, കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. റീനുവിന്റെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. മിനി എബിയുടെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. പത്മിനി സഹോദരിയുടെ കുടുംബത്തിനായി സ്തോത്രം. അന്നമ്മ ജോർജിന്റെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. സരോജിനി സഹോദരിയുടെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. കെസിയ സൂസൻ കുടുംബത്തിനായി, സഞ്ജോയിക്കായി, മൂന്ന് കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം സ്തോത്രം. ആരോൺ ആൻഡ്രീൻ അലക്സ് കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. തുളസി കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. ഷൈജ ജോസഫ് കുടുംബത്തിനായി സ്തോത്രം. സോൾവിനും സിനുവിനും കുഞ്ഞുങ്ങൾക്കുമായി സ്തോത്രം സ്തോത്രം. ബിനു നെല്ലിമൂട്ടിലെ കുഞ്ഞുങ്ങൾക്കായും കുടുംബത്തിനായും സ്തോത്രം. ബിനു വെട്ടുകാടിന്റെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. ബിനു തെങ്കാശിയുടെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. എസ്തേർ രാജുവിന്റെ കുടുംബത്തിനായി സ്തോത്രം. പ്രിയപ്പെട്ട സൂസന ആന്റിയുടെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. ജോളി ബദൽ പ്രിയപ്പെട്ട മോള്, ആകെ മോള് ഹസ്ബൻഡ്, ആ കുടുംബത്തിനായി സ്തോത്രം. അതുപോലെ തന്നെ മോന്റെ വിവാഹത്തെ കർത്താവ് എത്രയും പേര് നടന്നതിനായി സ്തോത്രം. പ്രിയപ്പെട്ട അച്ഛനായി സ്തോത്രം. കൊച്ചുമോൾ സഹോദരി ദാനമായി കൊടുത്ത രണ്ട് കുഞ്ഞുങ്ങൾ ജിൻസി മോള് പ്രത്യേകം കർത്താവിന്റെ കരങ്ങളിൽ വിജു സ്തോത്രം ചെയ്യുന്നു സ്തോത്രം സ്തോത്രം. മിനി തക്കേടത്തിന്റെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. ഗ്രീസി ജെയിംസിന്റെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. സുമ സതീഷിന്റെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. രമ്യ ഡിയുടെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. നിയാമോൾ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. മേരിക്കുട്ടി ജോസിന്റെ കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം സ്തോത്രം. രഞ്ജു മാത്യുവിന്റെ കുടുംബത്തിനായി സ്തോത്രം. മേരിക്കുട്ടി തോമസ്, നമ്മുടെ മേരിക്കുട്ടി ആന്റി യൂസിലായിരിക്കുന്നു, കർത്താവ് സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ശാരീരിക ആരോഗ്യം വീണ്ടെടുക്കുന്നതിനായി സ്തോത്രം. തന്റെ മക്കളെ കുടുംബത്തിനായി സ്തോത്രം. ആ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും എല്ലാം കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം സ്തോത്രം. പ്രിയപ്പെട്ട തെയ്യാമ ബേബിക്കായി സ്തോത്രം. തന്റെ പ്രിയപ്പെട്ട മോള്, അതുപോലെ തന്നെ തന്റെ കുഞ്ഞ് ആ കുഞ്ഞിന്റെ സ്തോത്രം സംസാരങ്ങളെല്ലാം ക്ലിയർ ആകട്ടെ. ആ കുടുംബം, അതുപോലെ തന്നെ തന്റെ മോന്, ആ കുടുംബം എല്ലാം ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെടാനായി സ്തോത്രം സ്തോത്രം. റേഞ്ചു മാത്യുവിന് കുടുംബത്തിനായി സ്തോത്രം. ലൈല സൂപ്രോന്റെ കുടുംബത്തിനായി സ്തോത്രം. അനുഷ്മോക്കും റോഹനും കുടുംബങ്ങൾക്കുമായി സ്തോത്രം സ്തോത്രം സ്തോത്രം. ലൈല സാജു കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം സ്തോത്രം. ലാലി സിസ്റ്റർ തോട്ടക്കാട് കുടുംബത്തിനായി സ്തോത്രം സ്തോത്രം. ജെസ്സി ജേക്കബിന്റെ കുടുംബത്തിനായി സ്തോത്രം. ആഗ്നസിന്റെ കുടുംബത്തിനായി സ്തോത്രം. ഗീതയുടെ കുടുംബത്തിനായി സ്തോത്രം. സിജി വിനോദിന്റെ കുടുംബത്തിനായി സ്തോത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം സ്തോത്രം. ഓൺലൈനിൽ കണ്ടുകൊണ്ട് ആദ്യമായി കാണുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് സ്തോത്രം. കർത്താവ് ഐശ്വര്യമായി നടത്തട്ടെ സ്തോത്രം. അതുപോലെ രോഗത്താൽ ഭാരപ്പെടുന്നവർ വിടുതലിനായി സ്തോത്രം സ്തോത്രം. സാമ്പത്തിക വിഷയങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ വിടുതലിനായി സ്തോത്രം സ്തോത്രം സ്തോത്രം. ജോലിക്കായി ഭാരപ്പെട്ടതിനായി വഴി തേടുന്നവർക്ക് വഴത്തിൽ തുറക്കുന്നതിനായി സ്തോത്രം സ്തോത്രം സ്തോത്രം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നവർ വിടുതലിനായി സ്തോത്രം സ്തോത്രം. ദൈവത്തിന്റെ കരുണയും കൃപയും ധാരാളമായി പകരേണ്ടതിനായി സ്തോത്രം. യെരുശലേമിന്റെ സമാധാനത്തിനായി സ്തോത്രം. കർത്താവെ, അതുപോലെ മണിപ്പൂരിലെ വിഷയങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സമ്പൂർണ്ണ വിടുതൽ നടക്കേണ്ടതിനായി സ്തോത്രം. ഫ്രാൻസിലെ കലാപങ്ങൾക്ക് ശമനം വരുത്തേണ്ടതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പാർക്കുന്ന അമേരിക്കൻ ഐക്യനാടുകൾക്കായി സ്തോത്രം സ്തോത്രം. ജർമ്മനിക്കായി സ്തോത്രം സ്തോത്രം. ഷീബ സഹോദരി ജർമ്മനിയിലുണ്ടല്ലോ, കുടുംബങ്ങളെയൊക്കെ ഓർത്ത് സ്തോത്രം സ്തോത്രം. അതുപോലെ കർത്താവെ, ഞങ്ങളുടെ സ്തോത്രം ഇംഗ്ലണ്ടിലുള്ള കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ഓർത്ത് സ്തോത്രം. സ്കാൻഡിനേവ്യൻ രാജ്യങ്ങളിലുള്ള ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം. ഡെൻമാർക്കിലുള്ള കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം. അയർലൻഡിലുള്ള കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം. സ്വിറ്റ്സർലൻഡിലുള്ള കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം. കർത്താവെ, സ്വീഡനിലുള്ള കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം. ലുത്തീബിയയിലുള്ള കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം സ്തോത്രം സ്തോത്രം. അതുപോലെ പിതാവേ സ്തോത്രം, സ്കോട്ട്ലൻഡിലുള്ള നമ്മുടെ കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം സ്തോത്രം സ്തോത്രം. UAEയിലുള്ള കുടുംബങ്ങളെ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുള്ള നമ്മുടെ കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം സ്തോത്രം സ്തോത്രം. അതുപോലെ ശ്രീലങ്കയിലുള്ള നമ്മുടെ കുടുംബങ്ങളെ ഓർത്ത് സ്തോത്രം. നമ്മുടെ പാകിസ്ഥാനിൽ നിന്നുള്ള നൈല കുടുംബത്തെ ഓർത്ത് സ്തോത്രം. അതുപോലെ തന്നെ സ്തോത്രം ജാവേദ് കുടുംബത്തെ ഓർത്ത് സ്തോത്രം. കർത്താവേ സ്തോത്രം. അതുപോലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് നമ്മളോടൊപ്പമായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും, നേപ്പാളിൽ നിന്നുള്ള കുടുംബത്തിനായി സ്തോത്രം. അതുപോലെ കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രം. വിവിധ രാജ്യങ്ങളിൽ കർത്താവെ ജോയിൻ ചെയ്യപ്പെട്ടിരിക്കുക. കാനഡയിൽ നിന്നുള്ള നമ്മുടെ കുടുംബാംഗങ്ങളെ ഓർത്ത് സ്തോത്രം സ്തോത്രം സ്തോത്രം. എല്ലാ വിവിധ രാജ്യങ്ങളിലായി കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് സ്തോത്രം. ഉള്ളങ്കരങ്ങളിൽ തിരികെയാണ് പിതാവെ. ഞങ്ങളുടെ കുടുംബങ്ങൾ തലമുറകളിലെല്ലാം അനുഗ്രഹത്തിനായി സ്തോത്രം. ജോലി വരുമാന മാർഗങ്ങളുടെ അനുഗ്രഹത്തിനായി സ്തോത്രം. ആത്മീയ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്തോത്രം ചെയ്യുന്നു സ്തോത്രം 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 സ്തോത്രം. പിതാവാകുന്ന ദൈവത്തിന് സ്തോത്രം. പുത്രനായ യേശു ക്രിസ്തുവിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് ദൈവത്തിന് സ്തോത്രം. ഞങ്ങളുടെ സ്തോത്രങ്ങളെ കൈക്കൊണ്ടതിനായി നന്ദി പിതാവേ സ്തോത്രം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ പുത്രൻ ഞങ്ങളുടെ രക്ഷാവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുകയാണ്. വളരെ നീറുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം ഒരത്ഭുതമായി ചലിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഭാരങ്ങൾ അലിഞ്ഞു മാറട്ടെ, നിരാശകൾ മാറട്ടെ, ശൂന്യതകൾ മാറട്ടെ. ധൈര്യത്തോടെ എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ കർത്താവെ, ഞങ്ങളുടെ അഭിഷേകവും ശക്തിയും പരിശുദ്ധാത്മാവിന്റെ നിറവും ജനത്തിനുമേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കും. ഉള്ളംകരകളിലേക്ക് തിരിയുകയാണ്. പിതാവ്, ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണം. ഇന്ന് കർത്താവെ, ആദ്യമായി കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ചാനൽ മണ്ണിലെ 21,000 വരുന്ന കുടുംബാംഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വതം ഞങ്ങളുടെ സൂമിലുള്ള ഓരോ കൂട്ടായ്മ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ചാനൽ മണ്ണിലെ എല്ലാ മീറ്റിങ്ങുകൾക്കും ആയുസ്തോത്രം. കർത്താവിന്റെ കരങ്ങളിൽ തിരികെയാണ്. പിതാവ്, അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്ന കൃപയ്ക്ക് ആയുസ്തോത്രം. യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഭാരപ്പെടേണ്ട കേട്ടോ, കർത്താവ് തുണയായിട്ടുണ്ട്. പറഞ്ഞു കേട്ടില്ലേ, നശിച്ചു പോവുകയില്ല കേട്ടോ. പിതാവ് തൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയും നിത്യജീവൻ കൊടുത്തിരിക്കുക. പിതാവ് തന്നവർക്കെല്ലാം നിത്യജീവൻ കൊടുത്തിരിക്കുക. നിങ്ങൾ ആര് നശിച്ചു പോവുകയെന്ന് കർത്താവ് ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ, സന്തോഷത്തോടെ ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഉത്സാഹത്തോടെ നല്ല ചാടി കുടഞ്ഞ് നല്ല ചൂണക്കുട്ടികളെ പോലെ ശരീരത്തിൻ്റെ രോഗമൊക്കെ അങ്ങോട്ട് മാറട്ടെ, അതിനെയൊക്കെ അങ്ങോട്ട് കുടഞ്ഞ് എറിഞ്ഞ് കളഞ്ഞ് ഉത്സാഹത്തോടെ എഴുന്നേറ്റ് സ്തോത്രമൊക്കെ പറഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞ് ഒരു മോളിപ്പാട്ടൊക്കെ അങ്ങ് പാട്, എൻ്റെ കർത്താവ് എനിക്ക് നല്ലവനാണെന്നും പറഞ്ഞ്. അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലവനല്ലോ കൃപ എന്നും. അത് പാട്ടൊക്കെ പാടി നല്ല ഉത്സാഹത്തോടെ മോളിപ്പാട്ടൊക്കെ പാടി ധൈര്യമായിട്ട് അവിടെ ഇറങ്ങി പുറപ്പെടുക. ഓക്കെ, ഗോഡ് ബ്ലെസ് യു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യണം. പ്രയർ റിക്വസ്റ്റുകളും സാക്ഷ്യങ്ങളും ഒക്കെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഐശ്വര്യമായി ഈ പ്രഭാതം അനുഗ്രഹമായി നിങ്ങളെ നടത്തട്ടെ. ഗോഡ് ബ്ലെസ് യു, ലവ് യു, ഡിയർ ഓൾ. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.